അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യം വലിയ ഭാഗ്യമാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആരോഗ്യം ആഫിയത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആരോഗ്യത്തിന് വേണ്ടി എന്നും അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി മുത്തായ റസൂൽ പഠിപ്പിച്ചതാണ്. ഇപ്പോൾ ജനങ്ങൾ കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് കഫക്കെട്ട്. നെഞ്ചിൽ തലയിലൊക്കെ കഫം നിറഞ്ഞ് സുജൂദിന് പോകാൻ പോലും ആകാതെ വേദന അനുഭവിക്കുന്നവർ ഒക്കെ പലരുമുണ്ട്. അതുപോലെ നെഞ്ചിൽ കഫം, ഇതിനെല്ലാം ഒരു പരിഹാരം മാർഗമാണ് ഇൻഷാ അല്ലാഹ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് അനുഭവത്തിൽ, കാരണം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതിന് വേണ്ടത് ചുവന്ന ഉള്ളി. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കുന്നതാണല്ലോ ചുവന്ന ഉള്ളി. അതുപോലെ കൽക്കഷ്ണം, കുറച്ച് ചുവന്ന ഉള്ളി എടുത്ത് കൽക്കഷ്ണവും അത് രണ്ടും ഒരുമിച്ച് കൂട്ടി ഒരു അരമണിക്കൂർ അതൊന്ന് നന്നായി അതിൻ്റെ ചെറുവുകൾ ചേർന്നു അത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം നാം അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതൊരു മാർഗമാണ്. പിന്നെ ചിലപ്പോൾ ഈ മൂക്കിലൊക്കെ കഫം കൊണ്ട് വലിയ പ്രയാസപ്പെടുന്നവരൊക്കെ ആവി പിടിക്കാറുണ്ട്. ആവി പിടിക്കാൻ വേണ്ടി വിക്സിയൊക്കെ ഉപയോഗിച്ച്, ഇതൊക്കെ ഇതിനേക്കാൾ വളരെ മനോഹരമായ മരുന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് വലിയൊരു പരിഹാരമുണ്ടാക്കും. എത്ര വലിയ കഫക്കെട്ടാണെങ്കിലും അത് നീങ്ങിപ്പോകും. വേണ്ടത് രണ്ടാണ്, ചുവന്ന ഉള്ളിയും കൽക്കഷ്ണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് നല്ലൊരു പരിഹാരം നമുക്കുണ്ടാവും. ഇത് ഇങ്ങനെ ഉപയോഗിക്കുന്നവരിൽ വലിയ മാറ്റം ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തൊരു മാർഗം എന്നുള്ളത്, അതായത് അതിന് വേണ്ടത് കുറച്ച് തുളസി നമുക്കൊക്കെ അറിയുന്നതാണ്. അതോടൊപ്പം കുറച്ച് പുതിന, അതുപോലെ പച്ചമഞ്ഞൾ, അതുപോലെ ഉലുവ, അതുപോലെ കല്ലുപ്പ്, ഇതൊക്കെ ചേർത്ത് നന്നായി തിളപ്പിക്കണം. ഇത് നന്നായി തിളച്ച് ഈ വെള്ളം കൊണ്ട് നാം ആവി എടുക്കുകയാണെങ്കിൽ എത്ര വലിയ കഫക്കെട്ട് അതങ്ങ് ഉരുകിപ്പോകും. ഇത് നമ്മുടെ പൊന്നുമക്കൾക്ക്, നാമൊക്കെ വിക്സി എടുത്ത് പല രീതിയിലൊക്കെ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. ഇതാണെങ്കിൽ അൽഹംദുലില്ലാഹ് ആരോഗ്യത്തിനും നല്ലതാണ്. പരിപൂർണമായ ശിഫവും ഇതിനുണ്ടാകും. അപ്പോൾ പൊന്നുമക്കൾക്കൊക്കെ ഇത്, അതുപോലെ വീട്ടിൽ ഇത്തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നവർ, പിന്നെ നമ്മുടെ കുടുംബങ്ങളൊക്കെ ഇത്തരത്തിലുള്ള കഫക്കെട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാകും. അവരൊക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഇവിടെ എത്തിച്ചു കൊടുക്കുക. അപ്പം അവരുടെ ജീവിതത്തിലും ഇത് വലിയ ഒരു മാറ്റം ഉണ്ടാക്കും. അള്ളാഹു നമുക്ക് ആഫിയത്തും ആരോഗ്യം ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും തൊട്ട് അള്ളാഹു നമ്മയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒരുപാട് ആളുകൾ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഇക്കരമിലുണ്ട്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും ആരോഗ്യം ആഫിയത്തും, മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശിഫയും ആരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.